ഹലോ ഗായ്സ്, ഇപ്പൊ ഞാൻ നിൽക്കുന്നത് തൃശ്ശൂരാണ്. ഇവിടെ ഒരു മുരുകന്റെ അമ്പലം കാണാൻ വന്നാണ്. അതായത് നമ്മൾ കുതിരാങ്കാറ്റല്ലേ, കുതിരാങ്കാറ്റിന്റെ കുതിരാന്റാണലിന്റെ അവിടെ നിന്ന് ഇങ്ങനെ മുന്നേ ഒരു 10 വർഷമൊക്കെ മുന്നേ സൈഡിൽ കൂടെ നല്ല റോഡ്, ആ റോട്ടിൽ പോകുമ്പോ ആ മുരുകന്റെ അമ്പലം കാണാം. അപ്പോ വഴി പാലക്കാടിലൊക്കെ പോകുമ്പോ നമ്മൾ കാണാറുണ്ട്. ഞാൻ മുന്നേ ഒക്കെ പാലക്കാടേക്ക് വരുമ്പോ KSRTC വരുമ്പോ ആ റോഡിന്റെ സൈഡിൽ ഒരു അമ്പലം കാണാറുണ്ട്. അപ്പൊ ടണലൊക്കെ വന്നപ്പോ ഇപ്പൊ അധികം പാസിംഗ് ഒന്നുമില്ല. അപ്പൊ നമ്മള് ആ അമ്പലത്തേക്കാണ് വന്നുള്ളത്. ജസ്റ്റ് കുറെ ഓർമ്മകള് ആ അമ്പലം ഒന്ന് കാണാന്ന് വെച്ചു. ആ കുതിരാന്റെ ടണലാണ് ആ കാണുന്നത്. അപ്പോ ഒന്നാമത്തെ ഇതിൽ കൂടെ മാത്രം ഇപ്പോൾ വണ്ടികൾ കടത്തി വിടുന്നുള്ളൂ. അപ്പുറത്തേതിൽ ഇപ്പൊ പണി നടക്കണം. അപ്പൊ അടച്ചിട്ടേക്കാണ്. ജസ്റ്റ് അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കയറിയിട്ട് തിരിച്ചുകൊണ്ട് വന്നു. പിന്നെ ഈ വഴിക്ക് അധികം റോഡൊന്നും ഇല്ല, കുറവാണ്. ഈ റോഡ് മാത്രം ഇവിടെ കാണാൻ പറ്റില്ല. ഇപ്പോൾ നമ്മൾ ഈ റോഡാണ് പോകേണ്ടത്. കുതിരാൻ്റെ മെയിൻ ഹൈവേ എന്ന് പറഞ്ഞാൽ ചെറിയ ഒരു ഇടുങ്ങിയ റോഡുണ്ട്. അവിടെ റോഡ് കാണില്ല, ചെറിയ മണ്ണും ഇതൊക്കെ ആയിട്ടുള്ള റോഡാണ്. ആ റോഡ് കുറച്ചുകൂടി കയറി വന്നാൽ നല്ല ഹൈവേ കിട്ടും. ആ റോഡ് ഇങ്ങനെ പോകണം. അവിടെ എന്തൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട്. പിന്നെ ആ റോഡ് അവിടെ അവസാനിപ്പിക്കുകയാണ്, അവസാനിക്കും. എന്ന് വെച്ചാൽ ആ വഴി വരുമ്പോൾ റോഡില്ല, ഈ ഒറ്റ റോഡ് മാത്രമേ ഉള്ളൂ. ഇവിടെ താമസക്കാരൊക്കെ ഉണ്ട്. നമ്മൾ ഈ ക്ഷേത്രത്തിലേക്ക് യാത്ര പോകണം. അപ്പോൾ നമ്മളോട് തണൽ കണ്ടപ്പോൾ വണ്ടി നിർത്തിയിട്ടതാണ്. വണ്ടി നിർത്തുമ്പോൾ തണലുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് നല്ല വെയിലാണ്. എന്തായാലും നമുക്ക് അമ്പലത്തേക്ക് യാത്ര എത്തിക്കാം. അമ്പലത്തിലെത്തി. അമ്പലം ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് ഇവിടെ. ആദ്യം ഇങ്ങനെ കളർഫുള്ളായിരുന്നില്ല. അപ്പോൾ മുന്നേ വന്നിരുന്ന റോഡാണ്. ഇതിലിവിടെ ആയിരുന്നു KSRTC ലോറികളൊക്കെ പോയിരുന്നത്. അമ്പലം കാണും. വല്ലിൻ്റെ രസമായി അമ്പലം കാണാൻ. ഇപ്പോൾ ഒരു സൈലൻ്റ് ഏരിയ ആയി. ഒരുപാട് വിശ്വാസികളൊക്കെ വരുന്നുണ്ട് ഇവിടെ. കല്ലൊക്കെ ആണല്ലേ വനംവകുപ്പിൻ്റെ മേഖലയായി മാറിയപ്പോൾ. ഇവിടെ കേരള വനംവകുപ്പിൻ്റെ ഒക്കെ ബോർഡുണ്ട്. പിന്നെ ആനകളൊക്കെ ഇറങ്ങുന്നൊക്കെ പറയുന്നത് ഇവിടെ ബോർഡുകളൊക്കെ ഉണ്ട്. മൃഗങ്ങളൊക്കെ അതിനാൽ കൂടുതലാണ്. കിരാതമൂർത്തി ഇവിടെ നിറച്ചും സൂപ്പർ സൈലൻ്റ് ആയ കാരണം മനുഷ്യന്മാരുടെ ഒരു ഇത് കുറഞ്ഞ കാരണം ഭയങ്കര രസമായി ഇവിടെ കാണാൻ. മുരുകൻ്റെ അത്യാവശ്യം വലിയ ശില്പം തന്നെയാണ്. നല്ല ഹൈറ്റുണ്ട്. പിന്നെ ഇവിടെ കുറെ ശില്പങ്ങൾ വന്നിട്ടുണ്ട്. ഒരുപാട് വണ്ടികളൊക്കെ വന്നിട്ടുണ്ട്. അത്യാവശ്യം പ്രാർത്ഥിക്കാൻ ആൾക്കാർ വേണ്ട. പുതിയ ഹനുമ ശ്രീധർമ്മശാസ്ത്ര ക്ഷേത്രം മുരുകൻ്റെ ചെറിയൊക്കെ ഉണ്ട്. ഇപ്പോൾ അടുത്താണ് നിൽക്കുന്നത് ഈ അമ്പലത്തിൻ്റെ. അപ്പോൾ ജസ്റ്റ് നേരെ പോയി നോക്കിയപ്പോൾ ഇവിടെ കണ്ടില്ലേ രസമായ ശില്പമാണ് കാണാം. ഇവിടെ പാറയുടെ നാണ് ഇവിടെ സ്റ്റെപ്പ് വെച്ചിട്ടാണ് പണിതുള്ളത്. കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടേക്കാണ് ഗണപതിയുടെ ദേവിയുടെ ഒക്കെ ഒരു ശില്പങ്ങളുണ്ട്. തമിഴ്നാട് സ്റ്റൈൽ അമ്പലമാണ്. വെള്ളം ഒഴുകി വരണുണ്ട്. അമ്പലത്തിലുണ്ട് പണി നടക്കണുണ്ട്. പൗട്ട് വെള്ളം ഞാച്ച് പാറ പൊട്ടി വെള്ളം സൈലൻ്റ് ഏരിയ തന്നെയാണ് ഇവിടെ. ഇവിടെ അയ്യപ്പൻ്റെ ഒരു ചെറിയ വിഗ്രഹമുണ്ട്. കുറേ ഡെക്കറേഷൻ വർക്കാണിട്ടുള്ളത്. കുറേ നമുക്ക് പടി വന്നിട്ടുണ്ട്. നമുക്ക് പടിയുടെ മേലേക്ക് ഒന്ന് പോയി നോക്കാം. ഒരു ശിവ ഭഗവാന്റെ ശില്പം തന്നിട്ടുണ്ട്. രസം കൊണ്ട് കാണാൻ. ഗോപുരം കണ്ടില്ല, ഉള്ളി ചിത്രപ്പണികളാണ്. കളർ പെയിൻ്റ് ഒക്കെ അടിച്ചിട്ട് നല്ല രസമാക്കുന്നു. ഇവിടെ പടികളുണ്ട്. കരിങ്കല്ലിൻ്റെ പടിയാണ് തോന്നുന്നത്. കരിങ്കല്ലിൻ്റെ പടിയാണ് അവിടെ തന്നുള്ളത്. ആൽമരവും ഡെക്കറേഷൻ വർക്കുകൾ കണ്ട രസമുണ്ട് കാണാൻ. ഇപ്പോൾ ഞാനിതിൻ്റെ മേലെ നിൽക്കണത്. നമ്മുടെ വന്ന പഴയ റോഡുകൾ, റോഡൊക്കെ ഒരുപാട് മാറി. നല്ലൊരു സൈലൻ്റ് ഏരിയ. എൻ്റെ കാറ്റാണ് ഇവിടെ. ഗായ്സ്, അപ്പോൾ കുറേ നാളത്തെ ഒരു ആഗ്രഹമാണ് ഈ അമ്പലത്തേക്ക് ഒന്ന് വരണമെന്ന്. പഴയ ഞാൻ മുന്നേ വഴിയാണ് ബസ്സിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറേ പേര് പൈസയ്ക്ക് ഒന്ന് ഇറങ്ങും. അങ്ങനെ അന്ന് ഇത്ര വലിയ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അമ്പലം ചെറിയൊരു അമ്പലമായിരുന്നു. ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നു. ഒന്നുകൂടി സെറ്റപ്പായിട്ടുണ്ട്. പടികളൊക്കെ ഉണ്ട്. വേറെ ലെവൽ അമ്പലം തന്നെ ആയിട്ടുണ്ട്. ഒന്ന് കുറേ നാളെ ഇങ്ങോട്ട് വരുന്നു വിചാരിക്കണം. പിന്നെ
മൈൻഡ് ഉണ്ടായിരുന്നു. കൂത്തുകാരൻ്റെ അടികൾ പോകുമ്പോൾ ഈ ക്ഷേത്രക്കൂടെ ഉണ്ടോ, എന്താ അവസ്ഥ, റോഡിൽ വഴിയൊക്കെ ഉണ്ടോ എന്നൊരു സംശയമായിരുന്നു. നമുക്ക് നമ്മളുടെ തൃശ്ശൂരിൽ നിന്ന് വരുമ്പോൾ അവിടുന്ന് റോഡ് കണ്ടില്ല. നമ്മൾ കുതിരാങ്കത്തിൻ്റെ പാലക്കാടിക്ക് കടന്നിട്ട് അവിടെ ചെറിയ കട്ട് റോഡാണ് ഉള്ളത്. അപ്പോൾ അങ്ങനെ വന്നത് നമ്മൾ. റോഡൊക്കെ നല്ല റോഡാണ്, അടിപൊളി തന്നെയാണ്. അപ്പോൾ ഈ തൃശ്ശൂർ ഭാഗത്തൊക്കെ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വന്ന് കണ്ടു വെക്കൂ, വേറൊരു ഫീൽ തന്നെയാണ്. നമ്മൾ വലിയൊരു യാത്രയുടെ തുടക്കമാണ് ഇവിടുന്ന് ആരംഭിച്ചു. ഇനി പാലക്കാടേക്ക് നമ്മൾ പോകുന്നത്. പാലക്കാട് ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. വീണ്ടും നമ്മൾ യാത്ര പോകണം.